ചുരുങ്ങിയ സമയം കൊണ്ട് കുറഞ്ഞ ചേരുവയിൽ തയ്യാറാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല മുരിഞ്ഞ ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. വീട്ടിൽ സാധാരണഗതിയിലുള്ള കുറച്ച് ചേരുവകൾ മാത്രമേ നമ്മൾക്ക് ഈ ഒരു പലഹാരം ഉണ്ടാക്കാനായിട്ട് ആവശ്യമായിട്ടുള്ളൂ. പുറമേ നല്ല മുരിഞ്ഞിരിക്കുന്ന ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന ഈ ഒരു പലഹാരം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് വളരെ കുറച്ച് സമയം മാത്രമേ ആവശ്യമായിട്ടുള്ളൂ. നമ്മൾ ചായ തിളക്കുന്ന നേരം കൊണ്ട് തന്നെ നമ്മളുടെ പലഹാരം റെഡിയായി കിട്ടും. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. എല്ലാവർക്കും റെസിപ്പീസ് ബൈ രേവതിയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇതുണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1 കപ്പ് ഗോതമ്പ് പൊടിയാണ്. അപ്പോൾ നമ്മളുടെ ഈ ഒരു പലഹാരം നമ്മളിന്ന് ഉണ്ടാക്കുന്നത് ഗോതമ്പ് പൊടി ഉപയോഗിച്ചിട്ടാണ്. ഞാൻ മിക്സറിൻ്റെ ചെറിയ ജാറിലേക്കാണ് ഇത് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് 2 മീഡിയം സൈസ് ഉരുളക്കിഴങ്ങാണ്. ഉരുളക്കിഴങ്ങ് ഞാനിവിടെ തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊരു 2-3 പ്രാവശ്യം നല്ലപോലെ കഴുകിയെടുക്കാം. അതിൻ്റെ ആ ഒരു സ്റ്റാർച്ച് മാറ്റിയെടുക്കണം. എങ്കിൽ മാത്രമേ നമ്മളുടെ ഈ ഒരു പലഹാരം നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ വെള്ളമൊക്കെ മാറ്റിയിട്ട് ഞാൻ മിക്സറിൻ്റെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും എരിവിന് പാകത്തിന് പച്ചമുളകും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 3 പച്ചമുളകാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതാദ്യം നമുക്ക് വെള്ളമൊന്നും ചേർക്കാതെ ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ വേണ്ടി പോകുന്നത് 1/4 കപ്പ് അളവ് തൈരാണ്. അപ്പോൾ നമ്മളുടെ കൂട്ട് നമ്മൾ തയ്യാറാക്കി എടുക്കുന്നത് വെള്ളം ചേർത്തിട്ടല്ല, തൈര് ചേർത്തിട്ടാണ്. ഇതുപോലത്തെ പേസ്റ്റാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ നമ്മളുടെ കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് ഞാനിവിടെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ ചേർക്കാൻ വേണ്ടി പോകുന്നത് 2 ടേബിൾ സ്പൂൺ അളവിൽ അരിപ്പൊടിയാണ്. വറുത്തതോ വറക്കാത്തതോ ആയിട്ടുള്ള നല്ല ഫൈനായിട്ടുള്ള അരിപ്പൊടി ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂൺ അളവിൽ ചില്ലി ഫ്ലേക്സും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബാക്കിയുള്ള ചേരുവകൾ നമ്മൾ വറുത്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവ് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓയിൽ ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് 1/2 ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്ക് 1/2 ടീസ്പൂൺ അളവിൽ സാധാരണ ജീരകമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ജീരകം കൂടെ ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ജീരകവും ഒന്ന് ചെറുതായിട്ട് പൊട്ടിയൊക്കെ വരണം. ആ ഒരു സമയമാകുമ്പം ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ ഉഴുന്നുപരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉഴുന്നുപരിപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു നല്ല ഫ്ലേവറാണ്. ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഒഴിവാക്കിയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിതൊന്ന് ചെറുതായിട്ട് സോട്ട് ചെയ്യുന്നുണ്ട്. നമ്മളുടെ ആ ഒരു ഉഴുന്നുപരിപ്പ് ഒന്ന് ലൈറ്റ് ബ്രൗൺ കളർ ആകണം. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് ഉള്ളിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഉള്ളി നല്ല കനം കുറച്ച് അരിഞ്ഞതാണ്. ഇതും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. നമ്മൾ ഉള്ളി ഒരുപാട് നേരം വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. അതിൻ്റെ ക്രിസ്പിനെസ് ഒന്നും പോകാൻ പാടില്ല. ജസ്റ്റ് ആ ഒരു എണ്ണയിൽ ഒന്ന് സോട്ട് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ ഒരു മിനിറ്റ് നേരത്തേക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇത്രയും ഞാനിപ്പോൾ റെഡിയാക്കി എടുക്കുന്നുള്ളൂ. കളറൊന്നും ഒട്ടും തന്നെ മാറിയിട്ടില്ല. എന്നാൽ ചെറുതായിട്ട് ആ ഒരു എണ്ണയിൽ സോട്ടായിട്ടുണ്ട്. ഇത് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. ചൂടോടുകൂടി തന്നെ ഇട്ട് കൊടുത്തോളൂ, കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഇതുപോലെ എണ്ണയിൽ വഴറ്റിയിട്ട് ഉള്ളിയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ഈ ഒരു പലഹാരത്തിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. സാധാരണ നമ്മൾ ഉള്ളി ഡയറക്റ്റായിട്ട് ചേർത്ത് കൊടുക്കും. അതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളൊരു ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ തന്നെ ഉഴുന്ന് പരിപ്പ് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. പക്ഷെ ചേർത്ത് കൊടുത്ത ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു നുള്ളളവ് ഞാനിവിടെ കായം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നല്ല ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി, ഒഴിവാക്കിയാലും കുഴപ്പമൊന്നുമില്ല. എല്ലാം കൂടെ നമുക്കൊന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു കൂട്ടിന് നമ്മളൊരു 5 മിനിറ്റ് നേരത്തേക്ക് കൈ ഉപയോഗിച്ച് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഇങ്ങനെ ബീറ്റ് ചെയ്തെടുക്കുമ്പോഴാണ് നമ്മളുടെ ഈ ഒരു പലഹാരം നല്ല പഞ്ഞി പോലെയായി കിട്ടുന്നത്. അതുപോലെ തന്നെ പുറമെ നല്ല ക്രിസ്പി ആയിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ 5 മിനിറ്റ് നേരത്തേക്ക് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിക്കുള്ള കൂട്ടാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇതുപോലെ മുറിഞ്ഞ് വീഴുന്ന രീതിക്കാണ് നമ്മളുടെ കൂട്ട് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഏറ്റവും അവസാനമായിട്ട് ഞാൻ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കാം. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു കൂട്ടാണ്. ആകെപ്പാട് ഇതിൽ പണി എന്ന് പറയുന്നത് 5 മിനിറ്റ് നേരത്തേക്ക് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അതെന്തായാലും സ്കിപ്പ് ചെയ്യരുത്, ബീറ്റ് ചെയ്ത് തന്നെ എടുക്കണം. അപ്പോൾ കൂട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഡീപ് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ഓയിൽ നല്ലപോലെ ചൂടാക്കാൻ വേണ്ടി വെച്ചിരുന്നു. നമ്മളിത് എടുക്കുന്നതിന് മുന്നേ ആയിട്ട് കയ്യിൽ ഒരു നല്ലപോലെ വെള്ളമാക്കി കൊടുക്കുക. എങ്കിൽ മാത്രമേ പറ്റാതെ നമുക്ക് നമ്മളുടെ കൂട്ടെടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ഇതുപോലെ കയ്യിൽ വെള്ളമാക്കിയിട്ട് ചെറിയ ഉരുളകളാക്കിയിട്ട് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. കയ്യിൽ വെള്ളമാക്കിയാൽ മതി. പറ്റുന്നതായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ കയ്യിൽ ഒരല്പം വെള്ളമാക്കി കൊടുത്താൽ മതി. നല്ല ചൂടായ എണ്ണയിലേക്ക് വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിപ്പോൾ ഓരോ ഉരുളകളായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുഞ്ഞു കുഞ്ഞു ഉരുളകളാണ് ഞാനിപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ ഇത് വളരെ എളുപ്പത്തിൽ വെന്ത് കിട്ടിക്കോളും. ഇത് ഈ ഒരു ഷേപ്പിൽ തന്നെ ഇടണമെന്നില്ല. നിങ്ങൾക്ക് വലുതായിട്ട് വേണമെന്നുണ്ടെങ്കിൽ വലുതായിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ദാ നല്ല ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടി മറക്കരുത്. ഈ ഒരു പലഹാരത്തിൽ നമ്മൾ ബേക്കിംഗ് സോഡയൊന്നും ചേർത്തിട്ടില്ല. എന്നാലും നല്ലൊരു പഞ്ഞി പോലത്തെ സ്ട്രക്ചറിലാണ് നമ്മളുടെ ഈ ഒരു പലഹാരം നമുക്ക് ഉണ്ടാക്കി കിട്ടുക. അപ്പോൾ ദാ ഞാൻ എല്ലാം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഭാഗം ഒന്ന് നല്ലപോലെ ഫ്രൈ ചെയ്യുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. നല്ലപോലെ ഫ്രൈ ആയതിന് ശേഷം നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇപ്പം ഒരു ഭാഗം ഒന്നരപ്പം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് നമുക്കിനി മറിച്ചും കൂടി ഇട്ട് കൊടുക്കാം. ഇനി തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നത് വരെയാണ് നമ്മളിത് കുക്ക് ചെയ്തെടുക്കേണ്ടത്. ഇത് ഉണ്ടായി വരാനും ഒരുപാട് സമയമൊന്നും എടുക്കില്ല. കാരണം നമ്മൾ കുഞ്ഞു കുഞ്ഞു ഉരുളകളാക്കിയിട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ കുക്കായി കിട്ടിക്കോളും. അപ്പോൾ ദാ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആയിട്ടുണ്ട്. തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഈ എല്ലാ ഭാഗവും ഒരേപോലെ ഒന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് പാകത്തിന് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. ഈ ഒരു കളറാകുന്നത് വരെ മാത്രം കുക്ക് ചെയ്താൽ മതി. ഇത് നമുക്കിനി എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മളുടെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടാണ് നമ്മളുടെ ഈ ഒരു പലഹാരം ഉണ്ടാകുക. ഒട്ടും തന്നെ എണ്ണയൊന്നും കുടിക്കില്ല. അപ്പോൾ രുചികരമായിട്ടുള്ള വളരെ കുറഞ്ഞ ചേരുവയിൽ തയ്യാറാക്കിയിരിക്കുന്ന നമ്മളുടെ 4 മണി പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഗോതമ്പ് പൊടി ഉപയോഗിച്ച് ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ വളരെ ഹെൽത്തി ആയിട്ടാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഒട്ടും തന്നെ എണ്ണയൊന്നും കുടിക്കില്ല. എണ്ണയിൽ പൊരിച്ചെടുത്തതാണെങ്കിൽ കൂടി എണ്ണയൊന്നും കുടിക്കുകയില്ല. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ വേണ്ടി പറ്റും. പുറമേ നല്ല മൊരിഞ്ഞിരിക്കുന്ന ഉള്ളിൽ നല്ല പഞ്ഞി പോലെയാണ് നമ്മളുടെ ഈ ഒരു പലഹാരം ഉണ്ടാകുക. എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സ് വഴി അറിയിക്കാൻ വേണ്ടി മറക്കരുത്. അതുപോലെ തന്നെ വേറെയും കുറേ സ്നാക്സിൻ്റെ റെസിപ്പീസ് ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് പറയുക. റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. വീണ്ടും ഒരു നല്ല റെസിപ്പിയുമായി കാണാം.